ഹായ് എവ്രിവൺ, വെൽക്കം ബാക്ക്. റംഷീസ് ഫുഡ് ക്രാഫ്റ്റ് ആൻഡ് ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ സ്പോഞ്ച് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് തയ്യാറാക്കുക എന്നുള്ള റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി എന്നോണം ഇതിൻ്റെ ഒരു ഫ്രോസ്റ്റിംഗ് ഒക്കെ ഉള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ക്ലാസിക് റെഡ് വെൽവെറ്റ് കേക്കിൽ ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് ആണ് ചെയ്യാറുള്ളത്. അപ്പോൾ ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് എങ്ങനെ ചെയ്യാമെന്നും കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒട്ട് വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനു വേണ്ടി ഞാൻ 200 ഗ്രാം ക്രീം ചീസാണ് എടുത്തിട്ടുള്ളത്. മിൽക്കി മിസ്റ്റിൻ്റെ ക്രീം ചീസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് റൂം ടെമ്പറേച്ചറിൽ ആക്കിയതിന് ശേഷം നമ്മളിത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു സ്പൂണോ സ്പാച്ചിലോ എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാലേ ആ ഒരു ക്രീമി ടെക്സ്ചറിലേക്ക് ഇത് കിട്ടുള്ളൂ. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന ഈ ഒരു സമയത്ത് ഈ ക്രീം ചീസ് നല്ല ലൂസാവും. അത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ച് പിന്നെ നമുക്ക് വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇതൊന്ന് ആഡ് ചെയ്യുമ്പോൾ അത് നമുക്ക് ആവശ്യമുള്ള കൺസിസ്റ്റൻസിയിലേക്കാവും. ഇപ്പോൾ ഈ ക്രീം ചീസ് നമുക്ക് നല്ല ക്രീമായിട്ട് ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയത്തേക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കണം. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് 1.5 കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഫിയോണൻ്റെ വിപ്പിംഗ് ക്രീമാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ പാത്രവും ബീറ്ററിൻ്റെ ബ്ലേഡൊക്കെ നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ 2 സ്പോഞ്ച് വെച്ചിട്ടാണ് ഇപ്പോൾ ഈ കേക്ക് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ 1/4 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തത്. പക്ഷേ 1 കിലോഗ്രാം റെഡ് വെൽവെറ്റ് കേക്ക് ചെയ്യുകയാണെങ്കിൽ 1 കപ്പ് വിപ്പിംഗ് ക്രീം മതിയാവും. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ലോ സ്പീഡിൽ 1 10 സെക്കൻഡ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്പീഡ് ഒരു 1/2 സ്പീഡ് 2 ആക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് 1/4 കപ്പ് പൊടിച്ച പഞ്ചസാര കൂടി ചേർത്ത് നല്ല നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഒന്ന് സ്റ്റിഫീക്കാന്ന് വരെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. നല്ല ഇതൊന്ന് വിപ്പ് ചെയ്ത് നല്ല ഫ്ലഫി ആയിട്ട് വരണം. അതുവരെ ഒന്ന് ഇത് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ലോ സ്പീഡിൽ തുടങ്ങി ഹൈ സ്പീഡിലേക്ക് കൂട്ടി വരിക. ഒരു മിനിറ്റ് ലോ സ്പീഡിൽ, പിന്നെ 1 മിനിറ്റ് സെക്കൻഡ് സ്പീഡിൽ, അങ്ങനെ കൂട്ടി ഒരു 5 മിനിറ്റ് ഇതൊന്ന് ബീറ്റ് ചെയ്യുമ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും. ഇപ്പം വിപ്പിംഗ് ക്രീം നല്ല വിപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഈ ബീറ്റ് ചെയ്യുന്നതൊന്ന് നിർത്തി കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ച ക്രീം ചീസ് എടുത്ത് ഇതിലേക്ക് ഒരു സ്പാച്ചിൽ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബീറ്ററിൽ ലോ സ്പീഡിൽ 1 30 സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം ഒന്ന് കറക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീമും ക്രീം ചീസൊക്കെ ചേർത്തായി മിക്സ് ഐസിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഐസിങ് ചെയ്യാൻ തുടങ്ങാം. ഈ ഒരു കേക്ക് തയ്യാറാക്കാൻ ഞാൻ 5 ലെയറ് കേക്കിൻ്റെ സ്പോഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് 2 സ്പോഞ്ച് കേക്ക് ബേക്ക് ചെയ്തതിൽ 6 ലെയറ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ലെയറ് ഞാൻ ഡെക്കറേഷൻ്റെ പരിപാടിക്ക് മാറ്റി വെച്ച് ബാക്കി 5 ലെയറ് ഞാൻ ഫ്രോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി കേക്ക് ബോർഡിലേക്ക് ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആദ്യത്തെ ലെയറ് കേക്കും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഷുഗർ സിറപ്പ് ഉപയോഗിച്ച് നന്നായി ടീസ്പോഞ്ച് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വിപ്പിംഗ് ക്രീം ഞാനൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ടിപ്പൊന്ന് വെറുതെ കട്ട് ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിന് ഒരു ഫില്ലിങ്ങും കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു ക്രീമിൻ്റെ ഫില്ലിങ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. റെഡ് വെൽവെറ്റ് കേക്കിൽ സാധാരണയായിട്ട് ക്രീം ഫില്ലിങ് മാത്രമേ ഉണ്ടാവാറുള്ളൂ കേട്ടോ.
ഇനി ഇതുപോലെ ഒരു സ്പാച്ചില വെച്ച് എല്ലായിടത്തും ഒരുപോലെ ഇവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അടുത്ത ലെയർ സ്പോഞ്ചും അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതും ഷുഗർ സിറപ്പ് കൊണ്ടൊന്ന് വെറ്റ് ചെയ്ത് അതിൻ്റെ മുകളിലും ക്രീം ആക്കി കൊടുക്കുന്നുണ്ട്. ഈവനായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാ ലെയറും 5 ലെയറും നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്ത് ഈ വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ എല്ലാ ലെയറും വെച്ച് ക്രീമൊക്കെ സ്പ്രെഡ് ചെയ്ത് ഇനിയിപ്പോൾ ക്രം കോട്ട് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ എല്ലാ ഹോൾസും ഒക്കെ നമുക്കൊന്ന് ഈ ക്രീം വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. അതിൻ്റെ നല്ലൊന്ന് ഇതുപോലെ ഒന്ന് സ്മൂത്താക്കി കൊടുക്കണം. ഇനി ഈ ക്രം കോട്ട് ചെയ്ത ഈ ഒരു കേക്ക് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ആവണം. അതിനുശേഷം മാത്രമേ നമുക്ക് മേലെ ഐസിങ് ചെയ്യാൻ കഴിയുള്ളൂ. ഇത് ഞാൻ 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് എടുത്ത കേക്കാണ്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ഐസിങ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീം ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുത്ത് ഈവനായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. പാലറ്റ് നൈഫോ സ്ക്രാപ്പറോ ഉപയോഗിച്ച് നമുക്ക് കംഫർട്ടായിട്ടുള്ളത് ഏതാണ് അത് ഉപയോഗിച്ച് ഇത് നല്ല സ്മൂത്താക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം ഞാനൊന്ന് സ്മൂത്താക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ക്രംസൊക്കെ കാണുന്നുണ്ട്. അത് നമുക്ക് ഒന്ന് ശരിയാക്കി കൊടുക്കണം. കുറച്ചുകൂടി വിപ്പിംഗ് ക്രീം എടുത്ത് ആ ക്രംസൊക്കെ കാണുന്ന ഭാഗത്തൊക്കെ ഒന്ന് തേച്ച് കൊടുത്ത് സ്പ്രെഡ് ചെയ്യുക. നല്ല സ്മൂത്താക്കി കൊടുക്കണം. പിന്നെ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ടോൾ കേക്ക് ചെയ്തിട്ടാകുമ്പം സെമി ഫോൾഡ് ലൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെ ചെയ്തത് എന്നുള്ളത് ശരിക്കും നിങ്ങൾക്ക് ഞാനത് ആ വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ആ ഒരു ഡിസൈനാണ് ഞാനിപ്പോൾ ഈ ഒരു കേക്കിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആ ഡിസൈൻ നിങ്ങൾക്ക് എങ്ങനെ ചെയ്തതെന്നും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ സെമി ഫോൾഡ് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പൈപ്പിംഗ് ബാഗിലേക്ക് വിപ്പിംഗ് ക്രീം ആക്കി അതിൻ്റെ ഒന്ന് ടിപ്പൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അതായത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നല്ലൊരു ലൈനോ അങ്ങനെയൊന്നും അല്ലാതെ ഒരു ജിഗ്സാഗ് പോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതുപോലെ ഒന്ന് കംപ്ലീറ്റ് വരച്ചു കൊടുത്തതിന് ശേഷം ഈ ബാക്കിയുള്ള താഴെ ബാക്കിയുള്ള സ്ഥലം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതുപോലെ സ്ക്രാപ്പറോ പാലറ്റ് നൈഫോ ഉപയോഗിച്ച് ആ താഴത്തെ ഭാഗം ഒന്ന് സ്മൂത്താക്കി കൊടുക്കുക. മേലത്തെ ഭാഗത്തിലേക്ക് തട്ടാൻ പാടില്ല കേട്ടോ, അങ്ങനെയെങ്കിൽ കേക്ക് മൊത്തം ഒന്ന് കൊളായി പോവും. ശ്രദ്ധിച്ചൊന്ന് സ്മൂത്താക്കി കൊടുക്കണം. നേരത്തെ ഞാനൊരു സ്പോഞ്ചിലൊരു ലെയറ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതുപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ഒരു താഴ്ഭാഗം ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു സ്പൂണോണ്ട് കേക്കിൻ്റെ ചുറ്റും ഒന്ന് ഇട്ട് കൊടുത്ത് പാലറ്റ് നൈഫ് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കേക്കിൻ്റെ ക്രംസൊക്കെ ചുറ്റുമൊന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ആ ഒരു ഫോൾട്ട് ലൈൻ ഞാനൊരു എഡിബിൾ ഗോൾഡൻ ഡസ്റ്റ് ഉപയോഗിച്ചൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാൻ ആ ഗോൾഡൻ ഡസ്റ്റ് ഒരു വെള്ളത്തിലൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബ്രഷ് ഉപയോഗിച്ച് ഇതൊന്ന് പെയിൻറ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ എഡ്ജിൽ മാത്രം ശ്രദ്ധിച്ചൊന്ന് വരച്ചു കൊടുക്കുക.
അപ്പോൾ ഞാൻ ഫോൾട്ട് ലൈൻ കംപ്ലീറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രഷ് റോസസ് ഉപയോഗിച്ചിട്ടാണ് ഞാനിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ ഞാൻ ക്ലിംഗ് റാപ്പ് ഉപയോഗിച്ചൊന്ന് കവർ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. കഴുകിയെടുത്ത റോസാണ്. അപ്പോൾ ഇത് ഇതിലേക്കൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗോൾഡൻ ഷുഗർ ബോൾസ് ഉപയോഗിച്ച് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെക്കറേഷനൊക്കെ നമ്മുടെ മനോധർമ്മത്തിനനുസരിച്ച് ചെയ്യാട്ട. അപ്പോൾ നമ്മുടെ ക്ലാസിക് റെഡ് വെൽവെറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഈ എൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഇതിൻ്റെ സ്പോഞ്ചിൻ്റെ റെസിപ്പി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കാണുക. എന്നിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ താങ്ക് യു.